പൊടിക്കൈകളും ഒറ്റമൂലി ചികിത്സയും സ്വയം ചികിത്സയും പാടില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ഇന്നത്തെ വീഡിയോയിൽ വിശദമാക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക, ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആരംഭിക്കാം. അതായത് ഈ പൊടിക്കൈകൾ പ്രയോഗിക്കുമ്പോൾ സത്യത്തിൽ നിങ്ങളത് അപ്ലൈ ചെയ്യുന്ന അവസ്ഥ, നമ്മുടെ ശരീരം ഓരോ രോഗാവസ്ഥയ്ക്ക് മുമ്പും അതായത് മഴയ്ക്ക് മുമ്പുള്ള ഒരു മഴക്കാറ് പോലെ നിങ്ങളുടെ ശരീരം ചെറിയ ചെറിയ ലക്ഷണങ്ങൾ പ്രകടമാക്കും. ആ അവസ്ഥയിൽ നിങ്ങൾ സ്വയം ചികിത്സിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒറ്റമൂലി പ്രയോഗിക്കുകയോ എന്തെങ്കിലും പൊടിക്കൈകൾ സൂത്രപ്പണികൾ പ്രയോഗിക്കുകയോ ചെയ്താൽ ആ ലക്ഷണങ്ങൾ തൽക്കാലത്തേക്ക് ശാന്തമാവും, അപ്പോൾ നിങ്ങൾ ഹാപ്പിയാണ്. പക്ഷേ ആ വലിയൊരു രോഗത്തിൻ്റെ ചെറിയ ചെറിയ ലക്ഷണങ്ങൾ നിങ്ങളുടെ ശരീരം തുടക്കത്തിലേ പ്രകടമാക്കുകയായിരിക്കാം. അപ്പോൾ ആ സമയത്ത് ചെറിയ പൊടിക്കൈകൾ വഴി അത് ഉള്ളിലേക്ക് ഒതുക്കി നിർത്തുമ്പോൾ നിങ്ങൾക്ക് ആ വലിയൊരു രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ മറഞ്ഞു പോവുകയാണ്. അത് പിന്നീടൊരവസ്ഥയിൽ കുറച്ച് കാലങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ ഒരു തിരമാല വീണ്ടും അടിക്കുമ്പോൾ രണ്ടാമത്തെ തിര കുറച്ചും കൂടെ ശക്തിയിൽ വരില്ലേ, അതേപോലെ പിന്നീട് കുറച്ച് കാലങ്ങൾക്ക് ശേഷം വീണ്ടും വരുമ്പോൾ അത് കുറച്ചും കൂടി ഉഗ്രരൂപത്തിൽ കുറച്ചും കൂടി സിവിയറായിട്ട് അത് പ്രകടമാക്കും. നേരെ മറിച്ച് ആരംഭഘട്ടത്തിൽ തന്നെ ആ രോഗലക്ഷണങ്ങൾ കാണുമ്പോൾ അതിന് ശരിയായ ശാസ്ത്രീയമായ ഒരു ഡയഗ്നോസിസ് നടത്തി ഒരു ഡോക്ടറെ സമീപിച്ച് അതിന് വേണ്ടതായ ചികിത്സ ഏത് സമ്പ്രദായം ആയാലും അത് സ്വീകരിക്കുകയാണെങ്കിൽ ആ രോഗത്തെ ആ ആരംഭഘട്ടത്തിൽ തന്നെ ഉന്മൂലനം ചെയ്യുന്നതിന് ഇല്ലാതാക്കുന്നതിന് സാധിച്ചേക്കാം ഒരു പക്ഷേ. അപ്പോൾ അതുകൊണ്ട് ഈ പൊടിക്കൈകളും സ്വയം ചികിത്സയും ഒറ്റമൂലി ചികിത്സയും ഈ അവസ്ഥയിൽ അപകടകരമാകുന്നത് അങ്ങനെയാണ്. ഇതൊന്നാമത്തെ സംഗതി. ഇനി രണ്ടാമത്തെ സംഗതി എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ പ്രയോഗിക്കുന്ന ഈ ഒറ്റമൂലികൾ പൊടിക്കൈകൾ ഈ ഔഷധങ്ങളുണ്ടല്ലോ, ഇത് പണ്ട് കാലങ്ങളിൽ ഇതൊക്കെ ധാരാളം പര്യാപ്തമായിരുന്നു. കാരണം ഈ ഔഷധങ്ങൾക്കൊക്കെ വളരെ ഗുണസമ്പുഷ്ടവും വീര്യസമ്പുഷ്ടവും ആയിരുന്നു. ഇന്ന് കാലം കഴിഞ്ഞു വന്നപ്പോൾ പലതരത്തിലുള്ള മലിനീകരണങ്ങൾ, അന്തരീക്ഷ മലിനീകരണം, വായു മലിനീകരണം, ജലമലിനീകരണം, ഭൂമി മലിനീകരിക്കപ്പെടുക, പലതരം പെസ്റ്റിസൈഡ്സും ഫെർട്ടിലൈസേഴ്സും ഒക്കെ ഉപയോഗിച്ച് ഇത് മുഴുവൻ ഔഷധങ്ങളും വനാന്തരങ്ങളിൽ നിന്നും ആവണമെന്നില്ലല്ലോ ഇപ്പോൾ സംഘടിപ്പിക്കുന്നത്. പണ്ട് കാലങ്ങളിൽ അങ്ങനെ ലഭിച്ചിരുന്നു, നമുക്ക് പ്യുവർ ഫോമിൽ ഈ മലിനീകരണങ്ങളൊന്നും ബാധിക്കാതെ ഈ ഔഷധങ്ങൾ ലഭിച്ചിരുന്നു. അവ ലഭ്യമായിരുന്ന കാലത്ത് അതിന് ഉഗ്രമായ പവർഫുൾ എഫക്ട്സ് ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കാലാന്തരത്തിൽ ഇവയുടെയൊക്കെ ഗുണങ്ങൾ കുറഞ്ഞു വരുന്നുണ്ടാവാം, വീര്യം കുറയുന്നുണ്ടാവും, ഔഷധ വീര്യങ്ങൾ കുറഞ്ഞു വരുന്നുണ്ടാവും. അപ്പോൾ അതിനനുസൃതമായ രീതിയിൽ പൊട്ടൻസി കൂടിയ ഔഷധങ്ങൾ ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ അളവ് കൂടുതലായിട്ട് ഉപയോഗിക്കുകയോ ഒക്കെ വേണ്ടി വരും. അപ്പോൾ അത് പര്യാപ്തമാകുന്നില്ല. അത് രണ്ടാമത്തെ സംഗതി. ഇനി മൂന്നാമത്തെ സംഗതി, നമ്മുടെ മനുഷ്യ ശരീരം തന്നെ പലതരം ഇത്തരം മലിനീകരണ പദാർത്ഥങ്ങളുണ്ട്. അന്തരീക്ഷ മലിനീകരണം, വായു മലിനീകരണം, ഭൂമി മലിനീകരണം, പിന്നെ പലതരം ഭക്ഷണ പദാർത്ഥങ്ങളിലൂടെ കളറുകളും പ്രിസർവേറ്റീവുകളും മറ്റ് കെമിക്കൽ മെഡിസിനുകളും വഴി നമ്മുടെ ശരീരം വളരെയധികം ദുഷ്ടമായിരിക്കുകയാണ്. മാനസിക പ്രയാസങ്ങൾ, മാനസിക സംഘർഷങ്ങൾ, അങ്ങനെ ശാരീരികവും മാനസികവുമായിട്ടുള്ള പലതരം ദുഷിച്ചിരിക്കുന്ന അവസ്ഥയാണ് നമ്മുടെ മനുഷ്യ ശരീരത്തിന്. അപ്പോൾ അതുകൊണ്ടും ഈ ഒറ്റമൂലിയോ സ്വയം ചികിത്സയോ അവിടെ പര്യാപ്തമാകുന്നില്ല. അത് മൂന്നാമത്തെ സംഗതി. ഓക്കെ, അടുത്ത സംഗതി എന്ന് പറഞ്ഞാൽ, നിങ്ങൾ സ്വയം ചികിത്സിക്കുമ്പോൾ ആ ഔഷധം വേണ്ടത്ര അളവിൽ വേണ്ടത്ര മാത്രയിൽ ഔഷധ ഡോസ് നിശ്ചയിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. ഒരുപക്ഷെ കൂടുതലാവാം, ചിലപ്പോൾ അത് കുറഞ്ഞു പോകാം. അപ്പോൾ ആ അവസ്ഥയിലും ഫലം വിപരീതമാണ്. ഓക്കെ, ആ രോഗം പരക്കുന്നതിനും രോഗം ഉള്ളിൽ ഉറങ്ങി നിൽക്കുന്നുണ്ടാവാം, നിങ്ങൾക്കറിയുന്നുണ്ടാവില്ല, നിങ്ങളത് കൊണ്ട് നടക്കും. അപ്പോൾ രോഗാവസ്ഥ അവിടെ പതുക്കെ പതുക്കെ, ഞാനൊരു ഉദാഹരണം പറയാറുണ്ട്, പ്ലാവിൻ്റെ തടിയിലുള്ള ഒരു വെള്ളം പോലെയാണ്, പുറമേക്ക് നോക്കുമ്പോഴൊക്കെ നന്നായിരിക്കും, പക്ഷെ ഉള്ളിൽ അത് പരക്കുന്നുണ്ടാവും. അതാണ് ഇതിൻ്റെ അപകടം. അപ്പോൾ ആ രോഗാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള ഡോസ് മാത്ര നിശ്ചയിക്കാൻ സാധിക്കില്ല. അടുത്ത സംഗതി, അടുത്തൊരു പോയിൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഇത്തരം ഔഷധങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത എന്തെങ്കിലും അവസ്ഥയുണ്ടോയെന്ന് അറിയില്ല. പ്രത്യേകിച്ച് കെമിക്കൽ മെഡിസിൻസൊക്കെ ആകുമ്പോൾ അത് കോൺട്രാൻഡിക്കേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കണ്ടീഷൻ ഉണ്ടോ എന്നറിയില്ല, നിങ്ങൾക്കറിയില്ല. അത് അടുത്ത കാര്യം. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഈ അളവും ഇതും കാലാവസ്ഥയ്ക്ക് അനുസരിച്ച്, പ്രത്യേകിച്ച് ഇനി ആയുർവേദ ഔഷധങ്ങൾ പ്രയോഗിക്കുകയാണെങ്കിൽ ഓരോ വ്യക്തിക്കും ഒരേ രോഗമാണെങ്കിൽ തന്നെ ഒരു വ്യക്തിക്ക് പല കാലാവസ്ഥയിൽ, ഇപ്പോൾ അമേരിക്കയിലോ കേരളത്തിലോ അബുദാബിയിലോ ഉള്ള ആൾക്ക് ഒരേ മരുന്നായിരിക്കില്ല. ഒരേ രോഗത്തിന് കാലാവസ്ഥയ്ക്കനുസരിച്ച് മാറ്റം വരുത്തണം. ഇനി നിങ്ങളുടെ ശരീരപ്രകൃതി അനുസരിച്ച്, വാദപിത്ത കപത്തൽ ആയിട്ടുള്ള ശരീരപ്രകൃതികളുണ്ട്, അതിനനുസരിച്ച് മരുന്നുകൾ മാറ്റി മാറ്റി ഉപയോഗിക്കേണ്ടി വരും. പിന്നെ രോഗ തീവ്രതയ്ക്കനുസരിച്ച്, ബാലന്മാരാണെങ്കിൽ, ഗർഭിണികളാണെങ്കിൽ, വൃദ്ധന്മാരാണെങ്കിൽ, അതിനനുസരിച്ച് സ്ത്രീകൾക്ക് കുട്ടികൾക്ക് മരുന്നുകൾ മാറ്റി മാറ്റി പ്രയോഗിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇത്തരം പല കാരണങ്ങൾ കൊണ്ട്, ഈ മേൽപ്പറഞ്ഞ സംഗതികൾ കൊണ്ട് ഈ സ്വയം ചികിത്സയും ഒറ്റമൂലി ചികിത്സയും പൊടിക്കൈകളും ആപത്താവും. നിങ്ങൾക്ക് കാര്യം മനസ്സിലായെന്ന് തോന്നുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വീഡിയോ ഒന്നും കൂടെ കേട്ടാൽ മനസ്സിലാവും. ഓക്കെ, അതുകൊണ്ടാണ് പൊടിക്കൈകൾ പാടില്ല, സ്വയം ചികിത്സ പാടില്ല എന്ന് പറയുന്നത്. അപ്പോൾ തുടക്കത്തിൽ തന്നെ ഒരു എക്സ്പേർട്ട്, ഒരു ഡോക്ടറുടെ, ഒരു വൈദ്യൻ്റെ
നിർദ്ദേശാനുസരണം നിങ്ങളുടെ രോഗലക്ഷണങ്ങൾ അവതരിപ്പിച്ച് അതിനനുയോജ്യമായ നിങ്ങളുടെ രോഗപ്രകൃതി ദോഷപ്രകൃതി അതിനനുയോജ്യമായ കഷായങ്ങൾ അത് നിശ്ചയിച്ച് അതിന് വേണ്ടതായ ജീവിത രീതിയിൽ മാറ്റം വരുത്തി അതിന് വേണ്ടതായ ഭക്ഷണ ശീലങ്ങളോടുകൂടി ആ രോഗത്തെ തുടക്കത്തിൽ തന്നെ ചികിത്സിച്ചാൽ വളരെ ആ നവ സുഖ എന്ന് പറയുന്നത് അതായത് ആരംഭഘട്ടത്തിൽ സുഖമായിട്ട് ചികിത്സിക്കാൻ സാധിക്കും. മനസ്സിലായോ? അപ്പോൾ ആ ആരംഭഘട്ടത്തിൽ ചികിത്സിക്കുന്നതിൻ്റെ പ്രാധാന്യം അതാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിലാവാം, അതായത് അടുത്തിപ്പോൾ രാത്രിയിൽ ഒരു ഗ്യാസ് ട്രബിൾ ഉണ്ടായി, ഒരു ബുദ്ധിമുട്ടായി, നേരം വെളുക്കുന്നവരെ, അതല്ലെങ്കിൽ ഏറ്റവും അടുത്ത് ഒരു ഡോക്ടറെ സമീപിക്കുന്നത് വരെയുള്ള ആ സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും താൽക്കാലിക ആശ്വാസത്തിന് വീട്ടിൽ തന്നെ എന്തെങ്കിലും പൊടിക്കൈകൾ പ്രയോഗിച്ച് നോക്കാവുന്നതാണ്. ഡോക്ടറെ കാണാൻ പോകുന്ന ആ ഡോക്ടറെ അടുത്ത് എത്തുന്ന വരെയുള്ള സമയത്തേക്കായിട്ട് എന്തെങ്കിലും ഒരു ഔഷധം, അത് മാക്സിമം ഒരു ദിവസമോ രണ്ട് ദിവസമോ, അതിനപ്പുറം നിങ്ങൾ പരീക്ഷിക്കരുത്. അതൊരു പരീക്ഷണമാണ്, അതിന് മുതിരരുത് എന്നാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് പറയാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതായത് തെറ്റിദ്ധരിക്കരുത്, ഇത്തരം ഘടകങ്ങൾ കൊണ്ട് ഈ സ്വയം ചികിത്സ അപകടമാകുന്നുണ്ട്, ഒറ്റമൂലികൾ പര്യാപ്തമാകുന്നില്ല ഇന്നത്തെ കാലഘട്ടത്തിൽ. അപ്പോൾ അത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് വീഡിയോ ചെയ്ത്. വീഡിയോ ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ സേവ്യർ, ആദ്യം ആയുർവേദം.